ഹായ് എവരിവൺ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചായക്കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള വാഴയ്ക്കപ്പമാണ്. ഇനി അതിനു വേണ്ടി ഒരു ബാറ്റർ തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഇതിലോട്ട് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 നുള്ളു ഉപ്പ്. ഉപ്പ് മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ചേർത്തിരുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് നല്ല തിക്കും അല്ല ലൂസും അല്ലാത്ത രീതിയിലുള്ള ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ ഇഡ്ഡലി മാവ് ചേർക്കണം. ഇത് ചായക്കടകളിൽ മാത്രം ചെയ്യുന്ന ഒരു ടിപ്പാണ്. അതിലോട്ട് കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ കേസരി കളർ ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്താലും മതിയാകും. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് അടച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് അത് ചൂടായതിനു ശേഷം നമുക്ക് വറുക്കാൻ ആവശ്യത്തിനുള്ള ഓയിൽ ചേർക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഏതും ചേർക്കാം. എണ്ണ നല്ല ചൂടായതിനു ശേഷം സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ ഓരോ പീസായിട്ട് ഈ ബാറ്ററിൽ മുക്കി എണ്ണയിലോട്ടിട്ട് വറുത്ത് കോരാം. രണ്ട് സൈഡും മറിച്ചിട്ട് ഒരു ഗോൾഡൻ കളർ ആവുമ്പോൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നല്ല ടേസ്റ്റിയും ക്രിസ്പിയും ആയിട്ടുള്ള വാഴയ്ക്കപ്പം ഇവിടെ റെഡിയായി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ.